ഒമാനിലെ വാർത്തകളും വിശേഷങ്ങളും വേഗത്തിൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്യാൻ മറക്കണ്ട. പുരുഷോത്തം കാഞ്ചി എക്സ്ചേഞ്ച് പ്രസന്റ്സ് ഒമാൻ ന്യൂസ്. ഒമാനിലെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് പുരുഷോത്തം കാഞ്ചി എക്സ്ചേഞ്ച്. 100 വർഷത്തെ പാരമ്പര്യമുള്ള ഒമാനിലെ ആദ്യത്തെ മണി എക്സ്ചേഞ്ച്. We exchange trust. നമസ്കാരം. പുരുഷോത്തം കാഞ്ചി എക്സ്ചേഞ്ച് അവതരിപ്പിക്കുന്ന വോയിസ് ഓഫ് ഒമാൻ പ്രഭാത വാർത്തകളുമായി ഷിലിൻ പൊയ്യാറ. 100 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഒമാനിലെ ആദ്യത്തെ മണി എക്സ്ചേഞ്ച് ആണ് പുരുഷോത്തം കാഞ്ചി എക്സ്ചേഞ്ച്. ഇന്ന് ജനുവരി 26 തിങ്കളാഴ്ച. ഇന്ത്യ രാജ്യം ഇന്ന് 72-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. സാംസ്കാരിക വൈവിധ്യങ്ങൾ പ്രദർശിപ്പിക്കുന്ന നിശ്ചല ദൃശ്യങ്ങളടങ്ങിയ പരേഡാണ് റിപ്പബ്ലിക് ദിനത്തിൽ രാജ്യതലസ്ഥാനത്ത് നടക്കുക. ഒപ്പം വിവിധ സൈനിക വിഭാഗങ്ങളുടെ പരേഡും നടക്കും. വോയിസ് ഓഫ് ഒമാന്റെ എല്ലാ ശ്രോതാക്കൾക്കും റിപ്പബ്ലിക് ദിനാശംസകൾ. 1947 ഓഗസ്റ്റ് 15 ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടി. അതിനുശേഷം ഡോക്ടർ അംബേദ്കർ ചെയർമാനായ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഭരണഘടന തയ്യാറാക്കി. ബ്രിട്ടീഷുകാരുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ പിൻവലിച്ചുകൊണ്ട് 1950 ജനുവരി 26 ഇന്ത്യയുടെ ഭരണഘടന രാജ്യമെമ്പാടും നിലവിൽ വന്നത്. ഇന്ത്യയുടെ പരമോന്നത ഭരണഘടന നിലവിൽ വന്നതിന്റെ ഓർമ്മയ്ക്കായാണ് ജനുവരി 26 രാജ്യം റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത്. 1947 ഓഗസ്റ്റ് 15 ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയെങ്കിലും ഒരു ഭരണഘടന നിലവിൽ വന്നിരുന്നില്ല. കൊളോണിയൽ കാലഘട്ടത്തിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് അനുസരിച്ച് തന്നെയായിരുന്നു സ്വതന്ത്ര ഇന്ത്യയിലെ നിയമങ്ങൾ. പിന്നീട് സ്വന്തമായി ഭരണഘടന തയ്യാറാക്കി പരമോന്നത റിപ്പബ്ലിക്കായി മാറിയത് 1950 ജനുവരി 26 സ്വാതന്ത്ര്യം നേടിയ ദിവസം സ്വാതന്ത്ര്യ ദിനമായും ഭരണഘടന നിലവിൽ വന്ന ദിവസം റിപ്പബ്ലിക് ദിനമായും ആഘോഷിച്ചു വരുന്നു. റിപ്പബ്ലിക് ദിനത്തിന് മുന്നോടിയായി രാജ്യത്തിന്റെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതികളിലൊന്നായ പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. KS ചിത്ര അടക്കമുള്ള 6 മലയാളികൾക്കാണ് ഇത്തവണ പുരസ്കാര ലബ്ധി. മരണാനന്തര ബഹുമതിയായി ബഹുഭാഷാ ഗായകൻ SP ബാലസുബ്രഹ്മണ്യത്തിനും ഫൈബർ ഒപ്റ്റിക്സ് വിദഗ്ധനും ഊർജ്ജതന്ത്രജ്ഞനുമായ അമേരിക്കൻ ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ നരേന്ദ്ര സിംഗ് കബരിക്കും പത്മവിഭൂഷൺ ലഭിച്ചു. ജപ്പാൻ പ്രധാനമന്ത്രി ഷിൻസോ ആബെ, കർണാടകയിലെ പ്രമുഖ ഹൃദ്രോഗ വിദഗ്ധനും മണിപ്പാൽ സർവകലാശാല മുൻ വൈസ് ചാൻസലറുമായ ഡോക്ടർ BM ഹെഗ്ഡെ, ഇന്ത്യയിലെ ഇസ്ലാമിക പണ്ഡിതൻ മൗലാന വഹീദ്ദീൻ ഖാൻ, പുരാവസ്തു ഗവേഷകൻ BB ലാൽ, ഒഡീഷയിൽ നിന്നുള്ള ശില്പി സുദർശൻ സഹു എന്നിവർക്കും പത്മവിഭൂഷൺ ലഭിക്കും. ഗായക KS ചിത്രയ്ക്ക് പത്മഭൂഷണം. ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, പാവകളി കലാകാരൻ ഷൊർണൂറിലെ KK രാമചന്ദ്രൻ പുലവർ, ഹൈന്ദവ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ച് ഒട്ടേറെ ഗ്രന്ഥങ്ങൾ എഴുതിയ ബാലൻ പുതേരി, ആദിവാസികൾക്കായി ആതുര സേവനം നടത്തിയ വയനാട്ടിലെ ഡോക്ടർ ധനഞ്ജയ് ദിവാകർ സജ്ദേവ്, കായിക പരിശീലകൻ OM മാധവൻ നമ്പ്യാർ എന്നിവർക്ക് പത്മശ്രീയും നൽകും. തമിഴ്നാട്ടിൽ നിന്നുള്ള മലയാളികൾക്ക് പ്രിയങ്കരിയായ ഗായിക ബോംബെ ജയശ്രീക്കും പത്മശ്രീ പുരസ്കാരവുമുണ്ട്. അതേസമയം റിപ്പബ്ലിക് ദിനത്തിൽ അവകാശ പോരാട്ട മുദ്രാവാക്യങ്ങൾ ഉയർത്തി കർഷകരുടെ ട്രാക്ടർ റാലി ഇന്ന് സിംഘു തിക്രി ഗാസിപ്പൂർ ജില്ലാതിർത്തികളിൽ നിന്നും ആരംഭിക്കുന്ന റാലിയിൽ 1000 ട്രാക്ടറുകൾ അണിനിരക്കും. ക്രമസമാധാന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ കനത്ത സുരക്ഷയിലാണ് രാജ്യതലസ്ഥാനം. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ ആദ്യത്തെ സമര കാഴ്ചയ്ക്കാണ് രാജ്യതലസ്ഥാനം ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. കാർഷിക നിയമങ്ങൾക്കെതിരായ രോക്ഷം ട്രാക്ടർ റാലിയിലൂടെ ഡൽഹിയിൽ പുഴങ്ങും. അട്ടിമറി സാധ്യത കണക്കിലെടുത്ത് കനത്ത സുരക്ഷാ വലയത്തിലായിരിക്കും റാലി നടക്കുക. ഭക്ഷ്യധാന്യങ്ങളിലും പാലുൽപ്പന്നങ്ങളിലും നമ്മെ സ്വയം പര്യാപ്തമാക്കിയ കർഷകരെ ഓരോ ഇന്ത്യക്കാരനും അഭിവാദ്യം ചെയ്യുന്നുവെന്ന് രാംനാഥ് കോവിന്ദ് പറഞ്ഞു. പ്രകൃതിയുടെ വില പ്രതികൂല സാഹചര്യങ്ങളിലും മറ്റ് നിരവധി വെല്ലുവിളികൾക്കിടയിലും കോവിഡ് മഹാമാരി കാലത്തും നമ്മുടെ കർഷകരാണ് കാർഷിക ഉൽപ്പാദനം നടത്തിയതെന്നും രാഷ്ട്രപതി പറഞ്ഞു. ഈ രാജ്യവും സർക്കാരും മുഴുവൻ ജനങ്ങളും കർഷകരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്നുവെന്നും രാഷ്ട്രപതി കൂട്ടിച്ചേർത്തു. വൈറസ് വ്യാപനത്തിന്റെ വ്യാപ്തി കുറച്ചതിൽ രാജ്യത്തെ കർഷകരും പട്ടാളക്കാരും ശാസ്ത്രജ്ഞരും വലിയ സംഭാവനയാണ് നൽകിയത്. വികസിത രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ രാജ്യത്ത് മരണസംഖ്യ പിടിച്ചു നിർത്തിയതിലും അവർ വലിയ സംഭാവനയാണ് നൽകിയത്. കോവിഡ് വാക്സിൻ എടുക്കാനും അദ്ദേഹം ജനങ്ങളോട് ആവശ്യപ്പെട്ടു. ഭരണകൂടവും ആരോഗ്യ സംവിധാനങ്ങളും പൂർണ്ണ സന്നദ്ധതയോടെയാണ് വാക്സിനേഷൻ യജ്ഞത്തിനായി പ്രവർത്തിക്കുന്നത്. മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് വാക്സിൻ എടുക്കാൻ ഈ സന്ദർഭത്തിൽ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നുവെന്നും രാഷ്ട്രപതി പറഞ്ഞു. റിപ്പബ്ലിക് ദിനത്തിന്റെ ഭാഗമായി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ഇന്ത്യൻ പ്രസിഡന്റ് രാംനാഥ് കോവിന്ദിന് ആശംസാ സന്ദേശമയച്ചു. പ്രസിഡന്റിന് ആയുരാരോഗ്യ സൗഖ്യം നേടുന്നതിനോടൊപ്പം ഇന്ത്യൻ ജനതയ്ക്ക് എല്ലാവിധ പുരോഗതിയും ഉണ്ടാകട്ടെയെന്നും സുൽത്താൻ സന്ദേശത്തിൽ പറഞ്ഞു. ഒമാനിൽ അധ്യാപക ജോലി സ്വദേശിവൽക്കരിക്കുന്നതിനുള്ള ആലോചനകൾ നടന്നുവരുന്നുവെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. ഇതിന്റെ ഭാഗമായി വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെയും തൊഴിൽ മന്ത്രാലയത്തിന്റെയും സംയുക്ത യോഗം കഴിഞ്ഞ ദിവസം നടന്നു. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് 3 രാജകീയ ഉത്തരവുകൾ പുറപ്പെടുവിച്ചു.
പ്രതിരോധവും ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട കൌൺസിലുകളുടെ പുനഃസംഘടനയ്ക്കൊപ്പം സേനാ ഉദ്യോഗസ്ഥരുടെ സ്ഥാനക്കയറ്റവും നിയമനവുമായി ബന്ധപ്പെട്ടുള്ളതുമാണ് ഉത്തരവുകൾ. ഹൈമയിൽ അപകടത്തിൽപ്പെട്ട് ട്രക്കിന് തീപിടിച്ച ഒരാൾ മരിച്ചു. പാകിസ്ഥാൻ സ്വദേശിയാണ് മരിച്ചത്. ഞായറാഴ്ച രാത്രിയാണ് ഹൈമയിൽ നിന്നും സലാലയിലേക്കുള്ള റോഡിൽ വാഹനാപകടം നടന്നത്. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം സ്ഥലത്തെത്തിയെങ്കിലും വാഹനത്തിലുണ്ടായിരുന്നയാളെ രക്ഷിക്കാൻ സാധിച്ചില്ല. ഒമാനിൽ 290 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. മാസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് പ്രതിദിന രോഗികളുടെ എണ്ണം 200 കടക്കുന്നത്. ഇതുവരെ രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം 133,283. 72 പേർ കൂടി രോഗമുക്തരായി. 126,334 പേർക്കാണ് ഇതുവരെ രോഗം ഭേദമായത്. ഒരാൾ കൂടി മരണപ്പെട്ടതോടെ മരണസംഖ്യ 1,522 ഉയർന്നു. ആശുപത്രികളിൽ പ്രവേശിക്കുമെന്നവരുടെ എണ്ണത്തിലും വർധനവ് രേഖപ്പെടുത്തുന്നുണ്ട്. 16 പേരെയാണ് പുതുതായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. 92 പേരാണ് ആശുപത്രികളിൽ നിലവിൽ ചികിത്സയിലുള്ളത്. ഇതിൽ 31 പേർ തീവ്രപരിചരണ വിഭാഗത്തിലുമാണ്. പുതിയ രോഗികളിൽ 139 പേരും മസ്കറ്റ് ഗവൺറേറ്റിൽ നിന്നുള്ളവരാണ്. ഒമാനിൽ പുതിയ തൊഴിൽ നിയമത്തിന് രൂപം നൽകുന്ന പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണെന്ന് ഒമാൻ തൊഴിൽ മന്ത്രി പറഞ്ഞു. മാർച്ച് അവസാനത്തോടെയോ ഏപ്രിൽ ആദ്യവാരത്തോടെയോ നിയമം നിലവിൽ വരും. തൊഴിൽ നിയമത്തിനോടൊപ്പം പുതുക്കിയ സിവിൽ സർവീസ് നിയമവും നിലവിൽ വരും. കഴിഞ്ഞ വർഷം ഒമാനിൽ നിന്നും രാജ്യം വിട്ടത് 2.69 ലക്ഷം വിദേശികൾ. വിദേശ തൊഴിലാളികളുടെ എണ്ണത്തിൽ 2019 അപേക്ഷിച്ച 15.7% കുറവുണ്ടായി. രാജ്യം വിട്ടവരിൽ 1.25 ലക്ഷം പേരും ഇന്ത്യക്കാരാണെന്ന് ദേശീയ സ്ഥിതി വിവര കേന്ദ്രത്തിന്റെ റിപ്പോർട്ട് പറയുന്നു. 2019 അവസാനത്തിൽ 17.12 ലക്ഷം വിദേശ തൊഴിലാളികളാണ് ഒമാനിലുണ്ടായിരുന്നത്. 2020 ഡിസംബർ അവസാനം ഇത് 14.43 ലക്ഷമായി കുറഞ്ഞു. സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്ന വിദേശികളുടെ എണ്ണത്തിലും 22.8% കുറവുണ്ടായി. സ്വകാര്യ മേഖലയിലെ വിദേശ തൊഴിലാളികളുടെ എണ്ണം 15.8% കുറഞ്ഞ് 11.48 ലക്ഷമായി. ഗാർഹിക കുടുംബ മേഖലകളിൽ ജോലി ചെയ്യുന്നവരുടെ എണ്ണവും കഴിഞ്ഞ വർഷം 14.1% കുറവുണ്ടായി. ബംഗ്ലാദേശികളാണ് ഒമാനിലെ ഏറ്റവും വലിയ വിദേശ സമൂഹം. കഴിഞ്ഞ വർഷം അവസാനത്തെ കണക്കനുസരിച്ച് ഇവരുടെ എണ്ണം 12.2% കുറഞ്ഞ് 5.53 ലക്ഷമായി. 4.92 ലക്ഷം ഇന്ത്യക്കാരാണ് ഡിസംബർ അവസാനം ഒമാനിലുള്ളതെന്നും കണക്കുകൾ പറയുന്നത്. മസ്കറ്റ് ഗവൺറേറ്റിലാണ് ഏറ്റവും കൂടുതൽ വിദേശികളുള്ളത്. 6.02 ലക്ഷം വിദേശികളാണ് ഡിസംബർ അവസാനത്തെ കണക്ക് പ്രകാരം ഒമാനിലുള്ളത്. വിദേശികൾ അനധികൃതമായി ബിസിനസ് പ്രവൃത്തി നടത്തിയിരുന്ന വീട്ടിൽ മസ്കറ്റ് നഗരസഭ റെയ്ഡ് നടത്തി. മത്ര അൽഖുബ്രയിലെ വീട്ടിലാണ് പരിശോധന നടത്തിയത്. വിദേശ തൊഴിലാളികൾ ഇവിടെ നഗരസഭയുടെ അനുമതിയില്ലാതെ അനധികൃത ലോണ്ടറി സേവനങ്ങൾ നൽകി വരികയായിരുന്നുവെന്ന് മസ്കറ്റ് നഗരസഭ ട്വിറ്ററിൽ അറിയിച്ചു. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ 125th ജന്മവാർഷികാചരണത്തിന്റെ ഭാഗമായി രാഷ്ട്രപതി ഭവനിൽ തിങ്കളാഴ്ച രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അനാച്ഛാദനം ചെയ്ത ഛായാചിത്രം അദ്ദേഹത്തിന്റേതല്ലെന്ന് ആക്ഷേപം. 2019 ഗുംനാമി എന്ന ചിത്രത്തിൽ നേതാജിയായി അഭിനയിച്ച ബംഗാളി നടൻ പ്രസഞ്ജിത് ചാറ്റർജിയുടേതാണ് ഈ ചിത്രമെന്നാണ് വിമർശനം. കടൽത്തിരകളിൽപ്പെട്ട 3 സഹപാഠികളെ രക്ഷപ്പെടുത്തുന്നതിനിടെ മുങ്ങിമരിച്ച മുഹമ്മദ് മുഹസിന സർവോത്തൻ ജീവൻ രക്ഷാ പദക് ഉൾപ്പെടെ കേരളത്തിൽ നിന്ന് 6 പേർക്ക് രാഷ്ട്രപതിയുടെ ധീരതാ പുരസ്കാരം. 2019 ഏപ്രിൽ 25 സഹപാഠികളെ രക്ഷിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് മരിച്ച മുഹസിന് മരണാനന്തര ബഹുമതിയായാണ് പുരസ്കാരം. റിപ്പബ്ലിക് ദിനത്തിൽ അവകാശ പോരാട്ട മുദ്രാവാക്യങ്ങൾ ഉയർത്തി കർഷകരുടെ ട്രാക്ടർ റാലി ഇന്ന്. സിംഘോ തിക്രി ഗാസിപ്പൂർ ചില്ലാ ജില്ലകളിൽ നിന്നും ആരംഭിക്കുന്ന റാലിയിൽ 1,000,000 ട്രാക്ടറുകൾ അണിനിരക്കും. സ്വതന്ത്ര ഇന്ത്യ ചരിത്രത്തിലെ പുതിയ സമരക്കാഴ്ചയ്ക്കാണ് രാജ്യതലസ്ഥാനമെന്ന് സാക്ഷ്യം വഹിക്കുന്നത്. കാർഷിക നിയമങ്ങൾക്കെതിരായ രോക്ഷം ട്രാക്ടർ റാലിയിലൂടെ ഡൽഹിയിൽ ഇന്ന് മുഴങ്ങും. തട്ടിപ്പിലൂടെ ചാനൽ റേറ്റിംഗ് കൂട്ടാൻ റിപ്പബ്ലിക് ടിവി ഉടമ അർണബ് ഗോസ്വാമി ശ്രമിച്ചെന്ന ആരോപണങ്ങൾ സാധൂകരിക്കുന്ന മൊഴിയുമായി ചാനൽ റേറ്റിംഗ് തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ ബ്രോഡ്കാസ്റ്റിംഗ് ഓഡിയൻസ് റിസർച്ച് കൌൺസിൽ മുൻ സിഇഒ പാർഥോ ദാസ് ഗുപ്ത. റിപ്പബ്ലിക്കൻ റേറ്റിംഗ് ഉയർത്തിക്കാട്ടുന്നതിന് പ്രതിഫലമായി 3 വർഷത്തിനിടെ 40 ലക്ഷം രൂപ അർണബ് നൽകിയെന്നും കുടുംബവുമായി വിദേശ യാത്രകളിൽ യാത്ര നടത്തുന്നതിന് $12,000 നൽകിയെന്നും പാർഥോ ദാസ് ഗുപ്ത മുംബൈ പോലീസിന് മൊഴി നൽകി. Today's exchange rate is brought to you by Purushottam Kanji Exchange. ഒറോമാനി റിയാലിന് 189.10 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ വിനിമയ നിരക്ക്. നിരക്കുകൾ മാർക്കറ്റ് വ്യതിയാനങ്ങൾക്ക് വിധേയം. Today's exchange rate is brought to you by Purushottam Kanji Exchange. Weather reports. മസ്കറ്റ് ഗവൺറേറ്റിൽ ഇന്ന് അനുഭവപ്പെടാവുന്ന കൂടിയ ചൂട് 23 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ ചൂട് 16 ഡിഗ്രി സെൽഷ്യസ്.
വിസഫമന്റെ എല്ലാ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടെ റിപ്പബ്ലിക് ദിനാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ പ്രഭാത വാർത്തകളുടെ പൂർണ്ണമാവുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നാളത്തെ പ്രഭാത വാർത്താ ബുള്ളറ്റിനിൽ. എല്ലാവർക്കും സന്തോഷപ്രദമായ ശുഭദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ഒമാൻ ന്യൂസ് ബ്രോട്ട് ടു യു ബൈ പുരുഷോത്തം കാഞ്ചി എക്സ്ചേഞ്ച്. ഒമാനിലെ വാർത്തകളും വിശേഷങ്ങളും.